ഹായ് ഗൈസ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഈ വ്ളോഗിംഗ് തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് പോവാണ്. 64 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങളെപ്പോലത്തെ ഇതുപോലെ ഡ്രൈവ് ചെയ്ത് ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് കേട്ടിട്ട് ഒരുപാട് കാലമായി ഇതുവരെ പോകാൻ പറ്റിയിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ഫോളോ റെഗുലർ ഫോളോവറാണ് ഞാൻ. അവരുടെ ഒരു ജെനുവിൻ ഫാനാണ് ഞാൻ. ഞാൻ മാത്രമല്ല ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഫുൾ ഗ്യാങ്ങും. സോ ഐ എം വെരി എക്സൈറ്റഡ് അബൌട്ട് ദിസ് പ്ലേസ്. ആൻഡ് എന്താ പറയുക, ഒരു ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും നിങ്ങൾ എല്ലാവരെയും നിങ്ങൾക്ക് അറിയാം ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. ബട്ട് ഐ എം വെരി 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 എക്സൈറ്റഡ് അബൌട്ട് ദിസ് പ്ലേസ്. കാരണം അവരുടെ ഇന്നോവേഷൻസും അവരുടെ ക്വാളിറ്റിയും അവരുടെ ഒരു ആംബിയൻസും എല്ലാം ഒരുപാട് കേട്ടതാണ്. ആൻഡ് ഐ ഫീൽ ദേ മൈ ബി ആക്ച്വലി ദി ബെസ്റ്റ് കഫേ ഇൻ കേരള. അതോടെ എനിക്ക് ഞാൻ കേട്ട അറിവിൽ എനിക്ക് അറിയാൻ പറ്റിയത് അതാണ്. സോ ഐ എം വെരി എക്സൈറ്റഡ് അബൌട്ട് ദിസ്. നിങ്ങൾക്ക് സ്ഥലം അറിഞ്ഞ് ചിലപ്പോൾ മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ 64 കിലോമീറ്റർ ആണ് എൻ്റെ വീട്ടിൻ്റെ വാതക്കേന്ന് അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രൻസ് വരെ. ആൻഡ് പിന്നെ വേറൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇപ്പം ഞങ്ങൾ പോകുന്ന റിസോർട്ട്സോ റെസ്റ്റോറൻറ്റ്സിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റ്സിനെ നിങ്ങൾ നേരിട്ട് വിളിച്ച് പറയുക. കാരണം ഞങ്ങളുടെ ഒരു പബ്ലിക് ആയിട്ടുള്ള ഈ പ്ലാറ്റ്ഫോമിൽ വന്ന നെഗറ്റീവ് കമൻറ്റ്സ് വന്ന ഒരു റെസ്റ്റോറൻറ്റിനെയോ അല്ലെങ്കിൽ ഒരു റിസോർട്ടിനെയോ ടാർണിഷ് ചെയ്യാൻ ഞങ്ങൾക്കത് ആക്സെപ്റ്റബിൾ അല്ല. ഈവൻ ദോ ദേ മൈ ബി ബാഡ്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജെന്യുവൻ ആണെങ്കിലും അത് ഞങ്ങളോട് നേരിട്ട് പറയാം, അല്ലെങ്കിൽ അവരോട് നേരിട്ട് പറയാം. അല്ലാതെ ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇവരുടെ റെപ്യൂട്ടേഷൻ ടാർണിഷ് ചെയ്യുന്നത് ഞങ്ങൾക്കത് എഗ്രിയബിൾ അല്ല. കാരണം ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അത് നമ്മൾ പബ്ലിക്കായിട്ട് ഇപ്പോൾ അത് പറഞ്ഞ് അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരെ തകർക്കുകയോ അല്ല വേണ്ടതെന്നാണ് ഞങ്ങളുടെ എത്തിക്സ്. ഒബിയസ്ലി ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണും, പക്ഷേ ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആണ് ഞങ്ങളുടെ ചാനലിൻ്റെ അടി വന്ന് ഒരു സ്ഥാപനത്തിനെ ഒരു റെസ്റ്റോറൻറ്റിനെ ഒരു റിസോർട്ടിനെ കുറിച്ച് നെഗറ്റീവ് പറയരുത്. ഞങ്ങളുടെ പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ഞങ്ങൾ അവരോട് നേരിട്ട് പറയും ഞങ്ങൾക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വി കീപ്പ് ആ മൗട്ട് ഷട്ട്. സോ എന്തായാലും ഐ എം വെരി എക്സൈറ്റഡ്. വേദുത്തെ താഴെ തന്നെ ഉണ്ട്, വേദു രാവിലെ എഴുന്നേറ്റ് റെഡിയാണ്. ആൻഡ് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. കോട്ടയം കമ്പനി എന്ന് പറഞ്ഞ ഒരു കഫേയിലാണ് വരുന്നത്. അതിനാണ് നമ്മൾ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഗ്യാസിൻ്റെ ചാർജ് ഇപ്പം എത്തിയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുകയാണ്. ഓബിയസ്ലി എത്ര ഇല്ലാതൊന്നും ഇല്ലല്ലോ. എന്താണ് ഞങ്ങൾ എത്ര നേരം വെയിറ്റിംഗ് ആണ്. ഇനി നാണം വന്ന് ഓടും, തിരിഞ്ഞു ഓടും. അതാണ് എപ്പോഴും ഉള്ളത്. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ. അടിപൊളി സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. ആക്ച്വലി റെസ്റ്റോറൻ്റ് അല്ലോ, എയർ കണ്ടീഷൻ ആണ്, പക്ഷേ ഇറ്റ് സോ ക്രൗഡഡ്, അതുകൊണ്ട് ആംബിയൻസ് ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ വൺ ഓഫ് ദ ബെസ്റ്റ് പ്ലേസസ് ആ ബീച്ച് ഇൻ കേരള, ഒരു കഫേയുടെ ആംബിയൻസ്. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യത്തിന് ഒരു ഔട്ട്ഡോർ സ്പേസ് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല വെതറാണ് ആൻഡ് സീറ്റിംഗ് ഓൾസോ സോ ഗുഡ്. നല്ലൊരു ഭയങ്കര ഒരു ആംബിയൻസ് ആണ് ഇവിടെ. ഭയങ്കര ലൈറ്റ് കൂടെ കഴിഞ്ഞിട്ട് സോ ഗുഡ്. ആൻഡ് ഇവിടുത്തെ ഫുഡ്, അതിനാണ് ഞാൻ ആക്ച്വലി ജെഫ്രി. നമുക്ക് ഒരാൾക്ക് കൂടെ ജെഫ്രിക്ക് കൂടെ ഒരാളുണ്ടെങ്കിൽ പക്കെ. പിന്നെ എല്ലാവർക്കും വേറെ ഒന്നും ഇങ്ങനത്തെ ഒരു വണ്ടി ജെഫ്രിക്ക് തിരിച്ചു. അതെ, മിക്കവാറും വേദന എഴുന്നേറ്റ് ജെഫ്രിനെ ഇതിൽ ഇരുത്തേണ്ടി വരും കേട്ടോ. ജെഫ്രി അങ്കിളുടെ ഗ്രേപ്പ് വിത്ത് ലൈമാണ്. ഇത് സോ ടേസ്റ്റി. ആ ഒരു ഗ്രേപ്പിന്റെ റിഫ്രഷിംഗ് ഫ്ലേവറിൽ ഒരു ലൈമിന്റെ ഒരു സോർനെസ് വന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു ഇന്നോവേറ്റീവ് ഡ്രിങ്ക് ആണ്. ആൻഡ് സോ എന്തെങ്കിലും ഇവർ അത് ഫോമിംഗ് ആയിട്ടുണ്ട്, അതിന്റെ മുകളിൽ കുറച്ച് ഫോമുണ്ട്. ഇറ്റ്സ് റിയലി ടേസ്റ്റി. അപ്പൊ ഗ്രേപ്പ് വിത്ത് ലൈം ഫസ്റ്റ് തന്നെ അടിപൊളി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡിങ് തുടങ്ങാൻ പോവാണ്. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, കോട്ടയം കമ്പനി ഏകദേശം ഗൂഗിളിലൊക്കെ ഒരു 5000 റിവ്യൂസും 4+ സ്റ്റാർസ് കിട്ടിയ ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇതിനെക്കാട്ടി റെക്കമെൻഡേഷൻസ് കിട്ടിയ ഒരു കഫേ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് കേരളത്തിലില്ല. സോ ഐ എം വെരി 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 എക്സൈറ്റഡ് അബൌട്ട് കമ്മിങ് ടു ദിസ് റെസ്റ്റോറൻറ്റ് ആൻഡ് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ കൊത്തിയായിട്ട് വയ്യട്ടെ. സോ എക്സൈറ്റഡ്. ആർട്ടേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കാന്താരി ഫിഷ് ആണ്. ജെഫ്രി ഒന്ന് ടേസ്റ്റിംഗിലേക്ക് തുടങ്ങിക്കോളൂ. പക്ഷെ ഏറ്റവും വിഷന്നിരിക്കുന്ന ആള് വിഷണ ദേഷ്യം വന്ന് വരുന്ന ആള് ടേസ്റ്റ് ചെയ്തോട്ടെ ആദ്യം വരെ. അപ്പൊ ഇവിടെ ദിയേം വേദും എല്ലാരും അവരുടെ ഫുഡിങ്ങിലാണ്. നിങ്ങൾക്ക് ബാക്കി കാണുമെന്ന് അറിയില്ല, വേണ്ടിന്നും ചിലപ്പോ ബാക്കി കാണില്ല. മാഷ്മെലോ കേക്ക് ഒക്കെ ആയിരിക്കണായിരുന്നു. രണ്ടാമത്തത് വന്നിരിക്കുന്നത് ഷ്രിംപ് കോക്ടെയിൽ ആണ്. അതും ഇവിടുത്തെ ഒരു ഭയങ്കര ഫേമസ് സംഭവമാണ്. ഇത് നമുക്കിപ്പോ ഷ്രിംപ് കോക്ടെയിലിന് തുടങ്ങാം. ശരിക്കും നമ്മുടെ ദുബായിലെ ചാങ്സ് ഇല്ലേ ആ ഒരു ടേസ്റ്റ് ആണ്. സ്പൈസി, സ്വീറ്റ്, ക്രീമി, ക്രിസ്പി, എന്തൊക്കെ ഫ്ലേവേഴ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ഒരു സംഭവമാണിത്. ഇറ്റ്സ് റിയലി ടേസ്റ്റി. ഇനി അടുത്ത് കാന്താരി ഫിഷ്. ഇത് കാന്താരി ഫിഷ്. ഓ, കാന്താരി ഫിഷ് ഒരു രക്ഷയില്ല കേട്ടോ. ടു ഗുഡ്. ഞാൻ പേര് പറയുന്നില്ല. വേറെ കുറേ റെസ്റ്റോറൻസിൽ നിന്ന്, വലിയ വലിയ റെസ്റ്റോറൻസിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കഴിച്ചതിലെ ബെസ്റ്റ് കാന്താരി ഫിഷും. ഫിഷ് ഇസ് ലൈക്ക് ബട്ടർ. അത്രയും ടേസ്റ്റാണ്. പിന്നെ ബാസ ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അത് സസ്റ്റൈനബിൾ ഫാമിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു ഫിഷാണ്. ആൻഡ് ഒരുപാട് ചീത്തപ്പേരുള്ള ഫിഷാണ്, പക്ഷെ ബ്രോഡൊക്കെ വളരെ പോപ്പുലറാണ്. ആൻഡ് ഐ ലവ് ബാസ ഫിഷ്. താങ്ക് യു. ഞാൻ കഴിക്കുന്നതാണ് വേദന ഭയങ്കര സന്തോഷമാണ്. ഇനി അടുത്തത് ക്രിസ്പി ചിക്കൻ ഫ്രൈ. ടേസ്റ്റി. ഷെസ്വാനാണ് ആ ചിക്കൻ ഫ്രൈ. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രൗണ്ട് നട്ട്സ് ഇട്ടിട്ടുണ്ട്, റോസ്റ്റഡ് ചില്ലീസ് ഉണ്ട്. എന്താ റോസ്റ്റഡ് ചില്ലീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ വേദു ഇങ്ങനത്തെ ഒരു ആംബിയൻസി വന്നുണ്ടാകുന്നു ഇത്രയും സന്തോഷം. വേദു ഉമ്മരുവാണോ അതാ വായ എൻ്റെ മേത്ത് തുടക്കമാണ്? എൻ്റെ വൈറ്റ് ഷർട്ടാണ്, രണ്ടും കൂടെ. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം എനിക്ക് റിവ്യൂ ചെയ്യുന്നതിൻ്റെ മുമ്പേ സാധനം തീർന്നു പോകുന്നു. ലാസ്റ്റ് എനിക്ക് ഒരു പീസേ കിട്ടാറുള്ളൂ. ഈ ജെഫ്രിയൊക്കെയാണ് മേരിയാനും പ്രിയേം, ഇവർ മൂന്നുപേരാണ് മെയിൻ ഉത്തരവാദി. അന്ത് പിന്നെ ഫിഷ് കഴിക്കാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ വേദു ഇതുപോലെ വന്നിരിക്കും. അപ്പം മൾട്ടി ടാസ്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് തന്നെയാണ്. ഇനി അടുത്തത് കരിമീൻ. നമുക്ക് കരിമീൻ തേങ്ങാപ്പാൽ, ആ കരിമീൻ തേങ്ങാപ്പാലിലിട്ട ഒരു പ്രിപ്പറേഷനാണ്, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആരാണ് വെറുതെ പൊറോട്ട മാത്രം ഓർഡർ ചെയ്തിരിക്കുന്നത്? ഫിഷിന്റെ ഗ്രേവി വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അന്തുവിന് ഫിഷ് കഴിക്കാൻ പറ്റില്ല. നല്ല ഫ്ലേക്കി, എന്തൊരു ഫ്ലേക്കി, ഇത് ഫ്ലേക്കി സോഫ്റ്റ് ക്രിസ്പി അടിപൊളി പൊറോട്ട. നിങ്ങൾ ഫിഷ് എടുക്കണി വേഗം എടുത്തോട്ടെ. ഞാൻ എടുത്തിരിക്കും. ജെഫ്രി അത് എടുക്കും. ഫോർമാലിറ്റി വേണ്ടി ചോദിക്കൊന്നും. പെയിൻ കോസ് ഒന്നും തുടങ്ങിയിട്ടില്ല, പക്ഷെ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ഡ്രൈവ് ചെയ്തവണം വരെ വന്നതിന് ഒരു റിഗ്രറ്റുമില്ല. ഇറ്റ്സ് ദാറ്റ് ഗുഡ്. ഈ ഷ്രിംപിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ സ്റ്റാർട്ടറിൽ പക്ഷെ സംഭവം ഈ കരിമീൻ തേങ്ങാപ്പാലിട്ട് പൊള്ളിച്ചതാണ്. ഈ കരിമീൻ പൊള്ളിച്ചത് ഒരുപാട് സ്ഥലത്ത്, നല്ല നല്ല സ്ഥലത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തേങ്ങാപ്പാലിട്ട് ഒരു പ്രിപ്പയർ ഒന്നും കൂടെ കാണിച്ചു തരാം, എന്നാലേ എനിക്കത് മനസ്സിലാവുള്ളൂ. ടേസ്റ്റ് ഉണ്ടല്ലോ ഈ തേങ്ങാപ്പാല്. അവർ പറയുന്ന പൊറോട്ടയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അൺബിലീവബിൾ. അത്രയും ക്രിസ്പിയാണ്, തന്നെ കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ മുക്കിട്ട് അപ്പൊ ഞാൻ ആദ്യമേ കരിമീൻ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊറോട്ടയായിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. ഈ കരിമീൻ പൊള്ളിച്ചതുണ്ടല്ലോ, പൊള്ളിച്ചല്ല, എന്തോ പ്രിപ്പറേഷൻ എനിക്ക് അറിയില്ല. തേങ്ങാപ്പാലൊക്കെ, തേങ്ങാപ്പാല് ചുട്ട കരിമീൻ ഭയങ്കര ടേസ്റ്റി. ആ തേങ്ങാപ്പാലിന്റെ ഫ്ലേവർ മീനിന്റെ അകത്ത് പോയിട്ട് കരിമീൻ ഭയങ്കര ഫ്രഷ് ആണ്. നല്ല ക്രിസ്പി പൊറോട്ട ഒന്ന് മുക്കി കഴിച്ചു നോക്കാം ആ ഗ്രേവിയിൽ തന്നെ.
സംഭവമാണ്, സംഭവമാണ് ഇത്. ആ കരിമീനും പൊറോട്ടയും ആ ഗ്രേവിയും കൂടെ വരുമ്പോ പെർഫെക്റ്റ് പെർഫെക്റ്റ് പെർഫെക്റ്റ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും റെക്കമെൻഡ് ഐറ്റമാണ് നിധി പൊറോട്ട, കിഴി പൊറോട്ട. കിഴി പൊറോട്ടയാണ് ഇവിടുത്തെ ഏറ്റവും റെക്കമെൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ആ ഒരു ഇത് തുറക്കാനുള്ള ഒരു പ്രിവിലേജ് നമ്മുടെ ജഫ്രി തന്നെ കൊടുത്തിരിക്കുകയാണ്. എങ്ങനെ തുറക്ക് ജഫ്രി? ഓ ഓ, പൊറോട്ട, ബീഫ് ഫ്രൈ, അല്ല ബീഫ് റോസ്റ്റ്, സവാള, ഉണക്കമുളക്. കഴിക്കാനല്ല പറഞ്ഞത്, തുറക്കാനേ പറഞ്ഞത്. ഫോട്ടോ എടുക്കണം അന്നും. ഇതാണ് ജഫ്രിനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ കൊള്ളില്ല. കിഴി പൊറോട്ട പൊറോട്ട ബീഫിന്റെ ഗ്രേവിയിൽ മുങ്ങി ബിക്കെയിം സോ സോഫ്റ്റ്, സോ ഫ്ലേവർഫുൾ. ബീഫിനൊക്കെ കുക്ക് കണ്ട ആ അകത്തെ കളറ്, ആ പിങ്ക്നെസ് പെർഫെക്റ്റ്. ചെറിയൊരു എരിവുണ്ട്. ഐ മീൻ അബ്സല്യൂട്ട്ലി ഇൻ ലവ് വിത്ത് ദിസ് പ്ലേസ്. എന്തൊരു ഫുഡാണ് ഇവിടുത്തെ. ഈ പൊറോട്ടയുടെ കൂടെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സവാളയൊക്കെ എടുത്ത് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. ഇപ്പം ലസാനി ഒന്ന് ട്രൈ ചെയ്യാം. അത് ട്രൈ ചെയ്യാന്നല്ല, ആക്ച്വലി ട്രൈ ചെയ്തു. ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എറണാകുളത്തുനിന്ന് ഇത്രയും നല്ലൊരു എല്ലാ ഫുഡും സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ കഫേ പോയിട്ടുള്ള പാസ്ത അൽഡെൻറ്റി ആണ്. അൽഡെൻറ്റി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ബൈറ്റ് ഉണ്ട്. ഓവർ കുക്ഡും അല്ല, അണ്ടർ കുക്ഡും അല്ല, വെരി ക്രീമി. ചീസിൻ്റെ ഓവർ പവറിങ് അല്ല, കുറച്ച് മറ്റേ മാരിനേറ സോസിൻ്റെ ഒരു സ്പൈസിനെസ് ഉണ്ട്, ചീസിൻ്റെ ഒരു റിച്ച്നെസ് ഉണ്ട്, ബട്ടറിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആൻഡ് മീൻസ് ബീഫ് ഇസ് സോ പ്യുവർ. അത് കുറച്ച് ഫാറ്റുള്ള ബീഫുമാണ്. സോ ആ ഒരു റിച്ച്നെസ്സും കൂടെ ഈ മീറ്റിന് കിട്ടുന്നുണ്ട്. ഇറ്റ്സ് റിയലി ഒരു ഭയങ്കര ഫുൾ ഫുൾനെസ് ഉള്ള ഒരു ഡിഷാണ് ഈ ചിക്കൻ ലസാനി. ഇറ്റ്സ് റിയലി ഗുഡ്. അതായത് നമ്മുടെ അടുത്ത ഡിഷ് വന്നിട്ടുണ്ട്. ഇത് ബാർബിക്യൂ ചിക്കൻ വിത്ത് റൈസ് ആണ്. പക്ഷെ ഇതൊന്ന് മാറ്റി വെക്കാം, കാരണം ആ കരിമീൻ ഒന്ന് തീർക്കണം, കാരണം അത്രയും ടേസ്റ്റ് ആണ് ആ കരിമീൻ ഡിഷ്. ഇതിൻ്റെ ഹൈലൈറ്റ് എനിക്ക് ഈ ഫ്രൈയിങ് പാനിൽ തന്നെ സെർവ് ചെയ്തതാണ്. ഭയങ്കര ഒരു ഫീലാണ് ഈ ഫ്രൈയിങ് പാനിൽ തന്നെ കഴിക്കുന്നത്. അത് നല്ല വലിയ കരിമീനാണ്. കരിമീൻ്റെ ഒക്കെ ബോൺലെസ് ആയിട്ട് ഇത്രയും പീസ് കിട്ടുന്നതന്നെ വലിയൊരു കാര്യമല്ല. ഇത് മറ്റേ റൈസ് ആൻഡ് ബാർബിക്യൂ ചിക്കൻ കോംബോ ആണ്. അത് നമ്മളൊരു ഇവിടുത്തെ ഒരു കേരളത്തിൽ കിട്ടുന്ന ഒരു അൽഫാം ദ ടേസ്റ്റ് ആണ്. പക്ഷെ ചിക്കൻ ഇസ് റിയലി സോഫ്റ്റ്. റൈസും വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലെയിൻ ഗീ റൈസ് പോലത്തെ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ്. ഇവിടെ എൻ്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. ഏതെന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു ആ നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഹായ് കൊടുക്കുവാണോ വേദു? വേദു ഒന്ന് ഇറങ്ങിപ്പോയി കളിച്ചൂടെ. വേദു ഗൈസ്, പിസ്സ ഡിവൈൻ എന്ന് പറഞ്ഞ വേറൊരു ഡിഷ് വന്നിട്ടുണ്ട്. ഇത് ആക്ച്വലി എക്സ്ട്രാ ചീസ് ഒക്കെ ആയിട്ട് അവരുടെ ഒരു പുതിയ ഡിഷാണ്. കണ്ടിട്ട് ഇറ്റ്സ് വെരി റിച്ച്. പോയി ജെഫ്രി ചീസൊക്കെ വലിച്ച് എങ്ങനെയുണ്ട്? പിസ്സ ഡിവൈൻ. ഇറ്റ്സ് ഒരു സ്ലൈസ് തന്നെ ഇറ്റ്സ് റിയലി ഹെവി. അത് പിടിക്കുമ്പോൾ തന്നെ അറിയാം. അതുപോലെ തന്നെ ഫുഡ് ഹെവി ആയിരിക്കും. ഓ, സുക്കീനി, ചീസ്, ചിക്കൻ. നമ്മൾ ഇങ്ങനത്തെ ജെനുവിൻ ഗുഡ് ക്വാളിറ്റി, ഗുഡ് ക്വാളിറ്റി ഫുഡ് കുക്ക് വിത്ത് ലോട്ട് ഓഫ് ലവ്, അങ്ങനത്തെ ഫുഡാണ് ശരിക്കും നമ്മൾ കഴിക്കേണ്ടതും പ്രൊമോട്ട് ചെയ്യേണ്ടതും. ആൻഡ് ദിസ് പിസ്സ യു വിൽ നോട്ട് റിഗ്രറ്റ് ഇറ്റ്. ഇറ്റ്സ് റിയലി ഹെവി, ഇറ്റ്സ് സോ ടേസ്റ്റി. ഐ മാരിനേറ സോസ് ഒക്കെ എല്ലാം ഹോം മെയ്ഡ് ആണ്. ഇറ്റ്സ് അൺബിലീവബ്ലി ഗുഡ്, അൺബിലീവബ്ലി ഗുഡ്. ചിക്കൻ ഡിവൈൻ ആണ് ഈ പിസ്സയുടെ പേര്. ഇറ്റ്സ് എ ന്യൂ പിസ്സ. അപ്പോൾ കോട്ടയം കമ്പനി വന്നവർക്കും ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് എന്നെ ഒന്ന് അറിയിക്കുക, കാരണം ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പിസ്സയാണ്. ഗൈസ്, ഈ കോട്ടയം കമ്പനിയിൽ പിസ്സ കഴിക്കുന്നവർക്കൊക്കെ അറിയാം ഇവിടെ തിൻ ക്രസ്റ്റ് ആണ് കൂടുതലുള്ളത്. ഇത് അവരുടെ ആദ്യത്തെ തിക് ക്രസ്റ്റ് ആണ്. പക്ഷേ ഇതിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രസ്റ്റ് തിക്ക് ആണെങ്കിലും അവർ ഈസ്റ്റ് ഉപയോഗിക്കുന്നില്ല. സോ ഇത് പ്രൂവ് ചെയ്ത് റൈസ് ചെയ്യുന്ന ഒരു ഡോ ആണ് എന്ന് പറയുമ്പോൾ അകത്ത് ഭയങ്കര ഏറിയായിരിക്കും. അപ്പോൾ ഡോവിന് തിക്കസ്റ്റ് ആണെങ്കിലും
അകത്ത് ഭയങ്കര ഏറി ആയതുകൊണ്ട് അധികം ഡോവ് ഇല്ല ശരിക്കും. ആ ഒരു റൈസിംഗിലാണ് നമുക്ക് ആ ഒരു തിക്രസ്റ്റിന്റെ ഇഫക്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് ഭയങ്കര സുഖമാണ് കഴിക്കാൻ, അത്ര ഹെവിനെസ് ഇല്ല. ഹെവിനെസ് വരുന്ന ടോപ്പിംഗ്സ് എന്നുമാണ്. അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി വണ്ടർഫുൾ ഡിഷാണ് ശരിക്കും. ഷെഫിന് ഒരു ബിഗ് ഹൈ സല്യൂട്ട്. അടുത്ത ഡിഷ് ബീഫാണ്, മെക്സിക്കൻ ബീഫ് വിത്ത് ഗാർലിക് റൈസ്. റൈസിൽ കണ്ടാലറിയാം നല്ല ഗാർലിക് സ്മെല്ലുണ്ട്, അതിൻ്റെ കൂടെ ടോസ്റ്റഡ് ചില്ലീസിൻ്റെ സ്മെല്ല്, എഗ്ഗ്, ഒരു പെപ്പർ, ആ ഒരു കോമ്പിനേഷനാണ് റൈസ്. റൈസ് മാത്രം തന്നെ കഴിക്കാം. ഇനി അടുത്തത് ഇവരുടെ ബീഫ്, മെക്സിക്കൻ ബീഫ്. സ്പൈസി, സ്വീറ്റ്, അടിപൊളിയാണ്. എനിക്കൊന്നും പറയാനില്ല, ഇത്രയും കഴിച്ചാൽ ഇനിയും കഴിച്ചുകൊണ്ടിരിക്കാം. അടിപൊളി. ജെഫ്രി ട്രൈ ചെയ്തു നോക്കാം, ഇഷ്ടപ്പെടും. കുറച്ച് ഫുള്ളായി എന്നാലും ഡെസേർട്ടിന് വേറെ സ്പേസ്. നല്ല ഫ്ലേവറാണ്. ടേബിളൊക്കെ കാലിയാണ്, എനിക്ക് മാത്രം ഇത് ബാക്കി വന്നു. അത് ബാക്കി വരില്ല, ഞാൻ തീർക്കും. ഇവരെല്ലാരും വെയിറ്റിംഗ്. ഇവിടുത്തെ ഡിസേർട്ടിനാണ് ഒരു ഡിഷ് ഉണ്ട്, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഡിഷ് ഉണ്ട്. അത് നമ്മള് സ്റ്റാർട്ടർ ആണ്, പക്ഷെ അത് കുഴപ്പമില്ല, നമ്മളത് ഫൈനൽ ഡിഷായിട്ട് ഓർഡർ ചെയ്യാണ്. അതല്ലാതെ ഇനി ഡിസേർട്ടിനാണ് ബാക്കിയുള്ളവരൊക്കെ വെയിറ്റിംഗ്. വേദുവിനെന്തിനാ വെയിറ്റിംഗ്? വേദു എന്റെ ഫോൺ എടുത്തോണ്ട് പോലെ. വേദു ദിയനെ കാണിക്കാൻ പോവാ. ബേബി ഷാർക്ക് കാണുന്ന തിളക്കുന്ന മൊത്തം ബട്ടറാണ്. അതിൽ ബീഫ് ഒന്ന് ലൈറ്റ്ലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഒന്ന് ടേസ്റ്റ് ഇപ്പോൾ തന്നെ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. സംഭവം ഇവിടുത്തെ ലോക്കൽ ആണെങ്കിലും ടേസ്റ്റ് ഒക്കെ ഇന്റർനാഷണൽ തന്നെയാണ് കേട്ടോ. ബീഫ് ബേ, ഐദർ യു അബ്സല്യൂട്ട്ലി ലവ് ഇറ്റ് ഓർ യു ഹേറ്റ് ഇറ്റ്. കാരണം ആ രണ്ടിന് ഇടയിലുള്ള ഒരു ഒപ്പീനിയൻ ഇന്ന് വരില്ല. ആൻഡ് ഐ അബ്സല്യൂട്ട്ലി ലവ് ഇറ്റ്. ശരിക്കും നമുക്ക് യൂറോപ്പിലൊക്കെ കിട്ടുന്ന പോലെ അധികം സീസണിങ് ഇല്ലാതെ, അധികം മീറ്റിൻ്റെ ഫ്ലേവേഴ്സ് മാസ്ക് ചെയ്യാതെ ചെയ്തൊരു ഡിഷാണ്. അതിൻ്റെ ആ ബട്ടറിൽ കുക്ക് ചെയ്യുന്ന ആ കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും റിച്ച്നെസ്സും വരുന്നത്. ഓവർ കുക്ഡ് അല്ല, എനിക്കൊന്ന് ഹാർഡ്ലി ഫ്യൂ മിനിറ്റ്സ് അത്ര തന്നെ കുക്ക് ആയിട്ടുള്ളൂ. അബ്സല്യൂട്ട്ലി ഡെലിഷ്യസ്. എനിക്ക് കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ഒരു ഡിഷ് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. വണ്ടർഫുൾ. അപ്പോൾ നിങ്ങൾക്ക് സ്പൈസി അല്ലെങ്കിൽ ഫ്ലേവർഫുൾ മീറ്റ് ആണെങ്കിൽ നിങ്ങൾ ഇത് ട്രൈ ചെയ്തത്. പക്ഷേ പ്യുവർ ബീഫ് ലവർ, ബീഫ് എങ്ങനെ ടേസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിക്കുള്ള ഒരു ബീഫിൻ്റെ ടേസ്റ്റ് അത് അറിയണമെങ്കിൽ ഈ ബീഫ് ഒന്ന് ട്രൈ ചെയ്യുക. ഇറ്റ്സ് റിയലി ഗുഡ്. ഇപ്പോൾ ഡിസേർട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പുതിയ ലൊക്കേഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ടേബിൾ അത്ര അലങ്കോലമായി കിടക്കും, നമ്മൾ കാരണം കുറച്ച് ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്തു. അതുകൊണ്ട് ഇനി അവിടെ ഇരുന്ന് പ്രിയ റെഡിയാണ് ഡെസേർട്ട് റെഡി ആയി. അതുപോലെ തന്നെ അന്തുൻ്റെ ആബ്സല്യൂട്ട് ഫേവറേറ്റ് ഡെസേർട്ടാണ് എവിടെ അത്? ഇതാണ് ഈർഷ്യ. അത് ക്യാമറ വരില്ല, ഒളിച്ചു ഒളിച്ച് നിൽക്കും. പുള്ളി നേരിട്ട് നിന്ന് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. സോ ദാറ്റ്സ് വൈ ദ ക്വാളിറ്റി ഈസ് ഓൾവേസ് കൺസിസ്റ്റന്റ്. പിന്നെ ഈ ഡെസേർട്ടിനൊക്കെ താങ്ക്സ് പറയേണ്ടത് ഈർഷ്യന്റെ വൈഫിനാണ്. ബിക്കോസ് ഷീ ഹോം മേക്സ് ഈച്ച് ഓഫ് ദീസ് ഡെസേർട്ട്. സോ അതിൻ്റെ എന്തായാലും ഒരു ടേസ്റ്റിന്റെ അപ്പുറമുള്ള ഒരു ഒരു ഇമോഷൻ ഈ ഡെസേർട്സിലൊക്കെ ഉണ്ട്. പിന്നെ ഹെവി ക്രീം ഒക്കെ ഉപയോഗിച്ചുള്ള സംഭവമായിരിക്കും. ഇത് കഴിക്കണം, രണ്ടാമത് ബനോഫ കഴിക്കണം, മൂന്നാമത് ചോക്ലേറ്റ് മാർഷ്മെല്ലോ കഴിക്കണം. ചോക്ലേറ്റ് അടിച്ചാൽ പിന്നെ വേറെ ഒന്നും അറിയത്തില്ല.
ട്രൈ ചെയ്തേ പറ്റൂട്ടോ. മസ്റ്റ് ട്രൈ ആണ് ബനോഫെ പൈ ഓഫ് കോട്ടയം കമ്പനി. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടുത്തെ ഒരു റെപ്യൂട്ടേഷൻ ബേസ്ഡ് ആണ് ഈ ഒരു സംഭവം. മിക്കവാറും ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടില്ല, അതുകൊണ്ട് എടുത്തുകൊണ്ട് തന്നെ കഴിക്കാം. അഭിപ്രായം ഒന്നും പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇമാജിനിയൻ ചെയ്യാൻ പറ്റുന്നതിനെ കാട്ടി അപ്പുറമുള്ള സാധനമാണ് ഇത്. ടേസ്റ്റ് ചെയ്താൽ തന്നെ ഇത് മനസ്സിലാവുള്ളൂ. ചെറിയ പീസ് ജെഫ്രി എടുത്തോണ്ട് വേഗം തീർത്തു. ഇവിടെ അടിയായിരുന്നു, അതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തില്ല. ഇതൊരു ഭയങ്കര റെവലേഷൻ ഡിഷാണ്. ഭയങ്കര ചോക്ലേറ്റ് ഹെവി അല്ല, കാരണം അതിലൊരു മാഷ്മെലോ, ഒരു ലെയർ മാഷ്മെലോ വരുന്നുണ്ട്. ക്രീമിന് അകരം മാഷ്മെലോ, പിന്നെ മൂസ് ഉണ്ട്, ചോക്ലേറ്റ് കേക്ക് ഉണ്ട്, മുകളിൽ ചോക്ലേറ്റ് ക്രീം ഉണ്ട്, സൈഡിൽ ചോക്ലേറ്റ് ക്രംബിൾസും ഉണ്ട്. സോ പക്ഷെ ഭയങ്കര ഓവർ പവറിങ് ചോക്ലേറ്റ് ഫ്ലേവറും ഇല്ല. ഒരു റെവലേഷൻ ആണ് ഈ ഡിഷ്, അടിപൊളി. ഈ മരം നല്ലത് നമുക്ക് ഇങ്ങനെ ചാരി വെക്കാം. രാവിലെ ഉറക്കത്തിനൊക്കെ എഴുന്നേറ്റ് വരാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പൊ വന്ന ഇവിടെ ഒരു രക്ഷയില്ല. പിള്ളേര് രണ്ടുപേരും ഹാപ്പി, പേരുകാരും ഹാപ്പി അല്ലെ. പിന്നെ വയറ് ഫുൾ ആയിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ചു നേരം നമുക്ക് ഇരുന്നിട്ട് കിടക്കാം, സൗകര്യം തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? കഴിച്ച സാധനങ്ങളുടെ പേര് ഓർമ്മയുണ്ട്, എല്ലാത്തിന്റെ ഓർഡറിൽ ഒരു ഓർമ്മയില്ല. ഇതുപോലെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിച്ചു ആർക്ക് ഒന്നും പറഞ്ഞു. വീഡിയോ വരും, എല്ലാരും അറിയും. അറിയാമെങ്കിൽ മാത്രം പറയാം. പിന്നെ വന്ന് മറ്റേ മറ്റേ ബാർബിക്യൂ റൈസ്. അപ്പൊ അത്രയധികം ഐറ്റംസ് ഓർഡർ ചെയ്തൊന്നും കിട്ടിയില്ല, ആർക്കും ഓർമ്മയില്ല. എന്നാ പറഞ്ഞു അടുത്തത്? ഫസ്റ്റ് അല്ല, ഇപ്പൊ നമുക്ക് മൂന്നെണ്ണം കിട്ടി. കരിമീൻ വരെ കിട്ടി, പിന്നെ മറ്റേ ഷെസ്വാൻ ചിക്കൻ. പിന്നെ മറ്റേ പൊറോട്ട, കിഴി പൊറോട്ട, നോർമൽ പൊറോട്ട. പിന്നെ മറ്റേ ലസാനിയ, ലസാനിയ ബീഫ്. അത് കഴിഞ്ഞ് മീൻ, കരിമീൻ. അത് കഴിഞ്ഞോ? പിന്നെ മറ്റേ റൈസും, പിന്നെ റൈസ്, ചിക്കൻ ബാർബിക്യൂ ചിക്കൻ റൈസ്, പിന്നെ ബീഫ് ആൻഡ് റൈസ്. പിന്നെ ബീഫ് അല്ലാണ്ട് ഇടയിൽ വേറെ എന്തോന്നു അത് പറയാം. അതിന് ഇത് ഓർത്ത് പറയാം. വണ്ടർഫുൾ ടൈം, കാരണം ഫുഡ് മാത്രമല്ല ഇവിടുത്തെ ഒരു ഒരു വോംത്ത് ഉണ്ട് ഈ ഒരു പ്ലേസ്. എന്താണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ദിസ് പ്ലേസ് ഹാസ് എ റിയൽ വോം ഫീലിംഗ്. മേ ബി ഇറ്റ്സ് ഇവിടുത്തെ ഒരു എന്താ, പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്ന, ഇഫ് നല്ല റെസ്റ്റോറൻ്റ് ആവണമെങ്കിൽ അതായത് ഇറ്റ് ഷുഡ് ബി ഡൺ ബൈ എ ട്രെയിൻ ഷെഫ്, അല്ലെങ്കിൽ ഓണറിൻ്റെ പേഴ്സണൽ സൂപ്പർവിഷൻ ഡെയിലി വേണം. ഇവിടെ എറണാകുളത്തുള്ള റെസ്റ്റോറൻറ്റ്സ് മിക്കടുത്ത് ഞാൻ പോകുന്നിടത്ത് അങ്ങനത്തെ സ്ഥലത്താണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ കെഫേ 17 ആണെങ്കിലും, ഇപ്പോൾ ലോഫേഴ്സ് എന്ന് പറഞ്ഞ കെഫേ ആണെങ്കിലും, അല്ലെങ്കിൽ ഹയാത്ത് ആണെങ്കിലും, അവിടെയൊക്കെ ഷെഫ് നേരിട്ട് എപ്പോഴും ഷെഫിൻ്റെ ഒരു മേൽനോട്ടമുണ്ട്. സോ അങ്ങനത്തെ സ്ഥലങ്ങൾ എപ്പോഴും കുറച്ചും കൂടെ സ്പെഷ്യൽ ആയിരിക്കും. അതുപോലെ തന്നെ ഈ കോട്ടയം കമ്പനിയിലും ഓണറിൻ്റെ ഒരു സൂപ്പർവിഷൻ എപ്പോഴും ഉണ്ട്, ഇർഷാൻ്റെ ഒരു സൂപ്പർവിഷൻ എപ്പോഴും ഉണ്ട്. പേഴ്സണലി വർക്ക്സ് ഹിയർ ഓൾവേസ്. സോ ആ ഒരു ക്വാളിറ്റി അഷുറൻസും എപ്പോഴും കാണും. അതുമാത്രമല്ല, ഇറ്റ് ഇസ് എന്താ പറയുക, ഒരു ഇവിടുത്തെ ഡിഷസ്, സാധാരണ ഇത്രയധികം ഡിഷസ് ഉള്ള റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡ് നല്ലാവും വളരെ പാടാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കുന്ന ചൈനീസ് സ്പെഷ്യൽ ചൈനീസ് ഷെഫ് ഉണ്ട്. ഡിസേർട്ട് ഈഷാൻ്റെ വൈഫാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇറ്റാലിയൻ ഷെഫ് ഉണ്ട്, കേരളയ്ക്ക് കേരള ഷെഫ് ഉണ്ട്. സോ അതുകൊണ്ട് ഒരു മിക്സ് ഓഫ് ഫ്ലേവേഴ്സ് നമുക്ക് ഒരു ഇപ്പം സപ്പോസ് ഒരു ചൈനീസ് ഒരു കേരള ഡിഷ് ഓർഡർ ചെയ്താലും ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു സെഗ്രഗേഷൻ ഉണ്ട്. വളരെ ഒത്തൻറ്റിക് ടേസ്റ്റുമാണ് നമുക്ക് കിട്ടുന്നത്. ചൈനീസ് ഓർഡർ ചെയ്താൽ കറക്റ്റ് ചൈനീസ് ടേസ്റ്റാണ്, ഇറ്റാലിയൻ ഓർഡർ ചെയ്താൽ ശരിക്കും ഒരു ഇറ്റാലിയൻ ഡിഷ് കഴിക്കുന്നതാണ്, ആസ് ക്ലോസ് ആസ് ഇറ്റാലിയൻ ആസ് പോസിബിൾ. സോ ഇറ്റ്സ് ബീൻ എ വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഐ എം ഷുവർ നിങ്ങൾക്കൊരു മൗത്ത് വാട്ടറിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും കോട്ടയംകാർ ഐ
I envy you. First time I'm saying about some other district like that. I envy you because Kottayam Kambini ningada sondamaanu. And we are also very happy to come and have food here. So it's been such a great experience. Ini poi sherikku oru rendu exercise cheyanam. Appo as I always say, always stay healthy, always stay happy. Bye bye.